ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹെൽത്ത് ആൻഡ് ഏജ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ബുള്ളറ്റ് എടുത്ത കഥ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതായിരുന്നു വണ്ടി. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, സെറാമിക് ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് സെറാമിക് ചെയ്യാനായിട്ട് ആ വണ്ടി കൊടുക്കാൻ പോവുകയാണ്. പോയി വീട്ടിൽ വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പാക്കേജാണ് ചെയ്യുന്നത്. ചെയ്തിട്ട് നല്ല വ്യത്യാസമുണ്ട്, തൃപ്തികരമാവണം തോന്നുകയാണെങ്കിൽ അത് വീഡിയോ ആക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ മുന്നേ ഇരുന്ന കണ്ടീഷൻ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഇൻട്രോ ഇപ്പോഴേ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ, ഒരു സ്ക്രാച്ചും ഇല്ല. അപ്പോൾ സെറാമിക് ചെയ്യാനായിട്ട് ഞാൻ ഒരു ഷോപ്പിൽ കൊടുത്തു, ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെയ്തിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ സിറാമിക് കോട്ടിങ്ങിനെ പറ്റി എ ടു സെൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നതാണ്. ഒരു ലിസ്റ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എനിക്ക് ഡൗട്ടുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മനസ്സിലായതിന് ശേഷമാണ് ഞാൻ സിറാമിക് ചെയ്യാനായിട്ട് കൊടുത്തത്. അപ്പോൾ ആ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്കും ഉണ്ടാവാനാണ് സാധ്യത. അപ്പോൾ അതെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി തരുന്നതാണ്. അവരെ അവരുമായിട്ടൊരു ഡിസ്കഷൻ തന്നെ നടത്തുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് സിറാമിക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഷോപ്പാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. 3 ഇയറും 5 ഇയറും ഒക്കെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു നല്ലൊരു ഷോപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത് തൊണ്ടയാട് ബൈപ്പാസ് എന്ന് പറയും. നമ്മുടെ അവിടെ നിന്ന് ആ പാലത്തിൻ്റെ അടി കൂടെയാണ് മെഡിക്കൽ കോളേജിലേക്കും സിറ്റിയിലേക്കും പോകുന്നത്. ഈ സൈഡുള്ളത് നമ്മുടെ ഹൈലൈറ്റ് മാളാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ബൈപ്പാസ് തട്ടുകടാന്ന് പറയും, കോമൺ അറിയാവുന്നതാണ്. ആ ഒരു റോഡിൽ ആണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഉണിക്സ എന്നാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ. ഉണിക്സ വന്നിട്ട് 3 പാക്കേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ബ്രൗൺസ്, സിൽവർ, ഗോൾഡ്, അങ്ങനെ 3 പാക്കേജാണ്. ഞാൻ അതിൽ സിൽവറാണ് എടുത്തിരിക്കുന്നത്. 12,000 rupees ഈ പാക്കേജിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അതിൽ ഇനി 3 ടോപ്പ് കൂടെ ഉണ്ട്. 2 വർഷത്തെ വാറണ്ടിയാണ് അവർ പറയുന്നത്. അതായത് ഇനി 3 തവണ കൂടെ ഇതുപോലെ സെയിം ക്ലിയർ ആയിട്ട് ചെയ്തു തരും. അപ്പോൾ അങ്ങനെ 4 തവണത്തൊക്കെ ആയിട്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അതായത് 2 ഇയർ വാറണ്ടി. ഇനി ഗോൾഡ് എന്ന് പറഞ്ഞ 3-ാമത്തെ പാക്കേജ് വന്നപ്പം 50,000 ആണ്. അതിൽ 5 ടോപ്പപ്പ് ഒക്കെയാണ് ഉള്ളത്. അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിലോട്ട് പോയില്ല. അതിൽ വേറെ എക്സ്ട്രാ കുറേ ആക്ടിവിറ്റീസ് കൂടെ ഉണ്ട്. ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസും അതുപോലെ ആ പാക്കേജുകളുടെ എമൗണ്ടും കാര്യങ്ങളും എന്തൊക്കെയാണ് അതിൽ വരുന്നതെന്നൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഹൈഡ്രോഫോബിക് എഫക്റ്റ് വന്നിട്ടുണ്ടോ എന്നത് ആ ചെക്ക് ചെയ്യാണ്. ഇതാ വെള്ളം നിൽക്കാതെ തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഉണിക്സ എന്ന് പറഞ്ഞ സെറാമിക് കോട്ടിംഗ് സെൻറ്ററിലാണ് ഞാൻ നമ്മുടെ വണ്ടി സെറാമിക് ചെയ്യാനായിട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മുതലാളിയെ തന്നെ നമ്മുടെ കൂടെ കിട്ടിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചോദിച്ച് പഠിക്കാനുണ്ട്. മുതലാളി ആദ്യമായിട്ട് പരിചയപ്പെടുത്താം. ഇവിടെ കോഴിക്കോട് ബേസിക്കലി എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതി സെറാമിക് കോട്ടിംഗ് ആണ്. അതിനെക്കാട്ടിലും അപ്ഗ്രേഡ് ആയിട്ടുള്ള വേർഷൻ വന്നിട്ടുണ്ട് ഗ്രഫീൻ എന്ന് പറയുന്നത് കോട്ടിംഗ്. രണ്ടിൻ്റെയും കണ്ടൻസ് അതായത് പെയിൻ പ്രൊട്ടക്ഷൻ ആണ് മെയിൻ ആയിട്ട് ഇതിൻ്റെ ഒരു മെയിൻ കളർ. അല്ലാതെ ഈ തിളക്കം വരാനായിട്ട് ചെയ്യുന്ന ഒന്നല്ല അല്ലേ സെറാമിക് കോട്ടിംഗ്? സെറാമിക് കോട്ടിംഗ് എന്ന് പറയുന്നത് തിളക്കം വരാനായിട്ട് മാത്രമല്ല, ഇത് തിളക്കം വരും. അതായത് സൂപ്പർ ഹൈഡ്രോഫോബിക് എഫക്റ്റ്, മിറർ എഫക്റ്റ്, ഹൈ ഗ്ലോസ്, അതായത് മിറർ എന്ന് പറയുന്നത് നല്ല തിളക്കം തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ. പിന്നെ അതിനെ കൂടെ തന്നെ ഈ ഒരു ഹൈഡ്രോഫോബിക് എഫക്റ്റ് വണ്ടിന് വെള്ളം ഒരിക്കലും വണ്ടിന്റെ മുകളിൽ നിൽക്കില്ല, ഡ്രോപ്ലെറ്റ് ആയിട്ട് നിൽക്കില്ല. അത് പക്ഷെ അതിനൊരു ഫ്ലോ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. സപ്പോസ് ഇപ്പോൾ നമ്മളൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വെള്ളം അവിടെ നിന്നു വരിക്കാം. വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഫ്ലോ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അതിന് വേറെ എക്സ്പെരിമെൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് ഒഴിച്ച് അതിൻ്റെ ഒരു തുള്ളി പോലും ഇതിനകത്ത് നിൽക്കില്ല. പക്ഷേ അതിനൊരു ഫ്ലോ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ. അതാണ് ഈ 3 സംഗതികളാണ് ഇതിനായി മെയിനായിട്ട് ഈ ഒരു കോട്ടിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വാട്ടർ മാർക്ക്, അതേപോലെ തന്നെ ഈ ബേർഡ് ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഇത് കുറെ റെസിസ്റ്റ് ചെയ്യും. ഓക്കെ. റെസിസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമല്ല ഇത് ആയിക്കഴിഞ്ഞ് ഒരു ബേർഡ് ഡ്രോപ്പ് അങ്ങനത്തെ എന്തെങ്കിലും സംഗതികൾ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ
കണ്ടിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന്റെ ടെൻഡൻസി കുറയും. ഈ കെമിക്കലിന്റെ ഈ ഒരു ബേർഡ് റോട്ടിൽ ഉണ്ടാകുന്ന കെമിക്കൽ ഈ ക്ലിയറിലേക്ക് ഇറങ്ങുന്നതിന്റെ ടെൻഡൻസി കുറെ കുറഞ്ഞു കിട്ടും. ഓക്കെ, അപ്പൊ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള വണ്ടിന്റെ സെറാമിക് കോട്ടിങ് ചെയ്ത വണ്ടിന്റെയും ചെയ്യാത്ത വണ്ടിനെ അപേക്ഷ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിന്റെ മോളിൽ ഇത്തരത്തിലുള്ള സംഗതികൾ വരാനുള്ള ടെൻഡൻസി കുറയും. തീരെ വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മളിപ്പം ഒരു ബേർഡ് റോപ്പ് ആയി ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച വണ്ടി കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാലും അപ്പോഴേ ഈ സെറാമിക് എന്ന് പറയുന്ന ഒരു ഡസ്റ്റ് പ്രൂഫ് ഒന്നും അല്ല അല്ലേ? സെറാമിക് കോട്ടിങ് എന്ന് പറയുന്നത് പെയിന്റ് പ്രൊട്ടക്ഷൻ ആണ്. ഡസ്റ്റ് പ്രൂഫ് എന്ന് പറയുന്നത് ഡസ്റ്റ് വന്നി നമ്മളിപ്പം എന്ത് കോട്ടിങ്ങോ എന്ത് പി പി ഒക്കെ എന്ത് സംഗതി ചെയ്ത് കഴിഞ്ഞാൽ ഡസ്റ്റ് എവിടെയാലും വന്നിരിക്കും. നമുക്ക് ഈസി ടു വാഷ് വാഷ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് വളരെ സിമ്പിളായിരിക്കും. പക്ഷേ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഈ വെള്ളം ഡസ്റ്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിന്റെ കൂടെ തന്നെ പോകും. എത്ര ദിവസം എടുക്കും ഈ സെറാമിക് എന്നുള്ള ഒരു പ്രോസസ്സ് ചെയ്ത്? നമുക്കൊരു സെറാമിക്കിന്റെ പ്രോസസ്സിന് വേണ്ടിയിട്ട് വരുന്നത് 3 days ആണ്. 3 days കംപ്ലീറ്റ്ലി നമുക്ക് വേണം. അപ്പോൾ അത് എന്തൊക്കെ പ്രോസസ്സാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് വരുന്നത് വാഷിംഗ് ആണ്, ഡീറ്റെയിൽ വാഷിംഗ്. അതായത് വണ്ടി വാഷ് ചെയ്ത് വണ്ടിൻ്റെ ഇപ്പം ബൈക്കാണെങ്കിൽ ബൈക്കിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഗ്രീസ് അതേപോലെ തന്നെ കുറേ സംഗതികൾ റിമൂവ് ചെയ്യാനുണ്ടാവും. താറ് അങ്ങനത്തെ സംഗതികളൊക്കെ റിമൂവ് ഡീറ്റെയിൽ വാഷിംഗ് ചെയ്തിട്ട് വണ്ടി നമ്മളത് പോളിഷിംഗ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകും. പോളിഷിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തന്നെ മൊത്തത്തിൽ 3 stages വരും. ഈ ഒരു സ്റ്റേജിനകത്തൊക്കെ വരുന്നത് മെയിനായിട്ട് പെയിൻ കറക്ഷൻ തന്നെയാണ്. ഈ പെയിൻ കറക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വീണ്ടും വാഷിങ്ങിലേക്ക് വരും. അപ്പോൾ ടോട്ടൽ 2 washings അവിടെ നടക്കും. വാഷിംഗ് നടന്നിട്ടാണ് പിന്നെ നമുക്ക് ഈ ഒരു കോട്ടിങ്ങിൻ്റെ സെഗ്മെൻറ്റിലേക്ക് വരുന്നത്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത സംഗതികളൊക്കെ ഒന്നും കൂടി ഇൻസ്പെക്ട് ചെയ്ത് അതിൽ ഇനി എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ആ കറക്ഷൻസൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കോട്ടിങ്ങിലേക്ക് നമ്മൾ പോകുന്നത്. സെറാമിക് കോട്ടിങ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടിൻ്റെ പെയിൻറ്റഡ് പാർട്സിൻ്റെ മുകളിലാണ് ആദ്യം നമ്മൾ കോട്ടിങ് അപ്ലൈ ചെയ്യുന്നത്. ബൈക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം പെയിൻറ്റഡ് പാർട്സിൻ്റെ മുകളിലാണ് നമ്മൾ കോട്ട് ചെയ്യുക. ഈ പെയിൻറ്റഡ് പാർട്സിൻ്റെ മുകളിൽ കോട്ട് ചെയ്ത് അത് ക്യൂർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ IR ക്യൂറിങ് പ്രോസസ്സ് ലൈറ്റ് വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. IR ക്യൂറിങ് പ്രോസസ്സ് എന്നാണ് അതിന് പറയാം. ആ ലൈറ്റ് വെച്ചിട്ട് ക്യൂർ ചെയ്യും. സപ്പോസ് ഇതിപ്പോൾ ഒരു 5 layer ചെയ്യേണ്ട ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ 5 layer കോട്ടിങ് ചെയ്യേണ്ടതാണെങ്കിൽ ഫസ്റ്റ് ലെയർ കഴിഞ്ഞ് ഏകദേശം ഒരു 4 hours റെസ്റ്റ് ചെയ്തിട്ട് അടുത്ത ലെയർ അപ്ലൈ ചെയ്യുള്ളൂ. അതെ അതെ അതെ, 9 inches എന്ന് പറയുന്നത് ഈ സെറാമിക് കോട്ടിങ് എന്ന് പറയുന്നതിൻ്റെ ഇതിൻ്റെ ഹാർഡ്നെസ് മെൻഷൻ ചെയ്യുന്നതാണ് ഈ 9 inches. ഇല്ല, ഈ 9 inches എന്ന് പറയുന്നത് 9 times ഹാർഡ്നെസ് ആണ്. ഇപ്പം വേറെ 10 inches എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ പല കാറ്റഗറിയിലും ആൾക്കാർ പല സംഗതികളും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 9 inches എന്ന് പറയുന്ന സംഗതി ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഹാർഡ്നെസ് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പെൻസിൽ ഹാർഡ്നെസ് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 9 inches എന്ന് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ പേര് സെറാമിക് എന്നാണ്, സെറാമിക് കോട്ടിങ് എന്നാണ് ഇതിന് പറയാം. ഇത് എപ്പം വേണമെങ്കിലും ഇത് ചെയ്യാം. മഴക്കാലത്ത് പല ആൾക്കാരും മഴക്കാലത്ത് ഇത് ചെയ്തിട്ട് കാര്യമുണ്ടോ അല്ലെങ്കിൽ മഴക്കാലത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കുമോ എന്നൊക്കെ ചോദിക്കും. ഇത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ IR ക്യൂറിങ് ഈ ഒരു മെഷീനൊക്കെ വെച്ചിട്ട് നമുക്കത് ക്യൂർ ചെയ്തെടുക്കാം. ക്യൂർ ചെയ്യാനാണ് സമയം എടുക്കുന്നത്. അതാണ് പല ആൾക്കാരും മഴക്കാലത്ത് അത് ചെയ്യാൻ പറ്റില്ല, ചെയ്യണ്ട എന്നൊക്കെ പറയും. നമ്മളിപ്പോൾ പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ട് അടിക്കുക എന്നുള്ള പണ്ട് മുതലേ ആൾക്കാർ ചിന്തിച്ചുകൊണ്ട് വരുന്നൊരു സംഗതിയാണ്. അന്നത്തെ കാലത്ത് അങ്ങനത്തെ ഫെസിലിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നത് ബൂത്തില്ല. പെയിൻറ്റ് ചെയ്യുന്ന പെയിൻറ്റിങ് ബൂത്ത് ഉണ്ടാവില്ല, അതിനുള്ള ഡ്രൈ ആക്കാനുള്ള മെഷീനറീസ് ഉണ്ടാവില്ല. ഇന്ന് അതൊന്നും ഇന്ന് എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആണ്. എല്ലാം നല്ല ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഈ കോട്ടിങ്ങിനെ ബേസ് ചെയ്യുകയാണെങ്കിൽ കോട്ടിങ്ങിനെ കുറിച്ച് പറയാനുള്ളത് ഇത് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് മഴക്കാലമൊന്നുമില്ല, വെയിലൊന്നുമില്ല, ചൂടൊന്നുമില്ല, ഒന്നുമില്ല. ഇതിനെ ക്യൂർ ചെയ്യാൻ പല ആൾക്കാരുടെ മെറ്റീരിയലും പല രീതിയിലായിരിക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മളെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ചൂട് വേണം. അതിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലം ആണെങ്കിലും അല്ലെങ്കിലും നമുക്ക് ഇതിൻ്റെ ഒരു ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ IR ക്യൂറിങ് വെച്ചിട്ട് നമ്മളത് ക്യൂർ ചെയ്യും. IR ലൈറ്റ് വെച്ചിട്ട് നമ്മളത് ക്യൂർ ചെയ്യും. അത് ഈ 4 hours റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് ക്യൂർ ചെയ്യുന്നത്. അതെ, നമ്മൾ നമ്മളുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്, അതായത് ഒനിക്സ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ കോമ്പൗണ്ട് പാഡ്സ് എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ്. ഈവൻ ഈ ഒരു മെറ്റീരിയൽ വരെ ഇത് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ കമ്പനി വരുന്നത് ഡൽഹി ബേസ്ഡ് ആണ്. അവരൊരു കമ്പനി അവിടെ സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് നമുക്ക് മെറ്റീരിയൽ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കാലിക്കറ്റുള്ള ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് മാസ്റ്റർ ഫ്രാഞ്ചൈസിയാണ്. നമ്മൾ സൗത്ത് ഇന്ത്യ മൊത്തമായിട്ട് എടുത്തിരിക്കുന്ന നമ്മൾ അണ്ടറിലാണ് ഇനി വരാൻ പോകുന്നത്.
അങ്ങനത്തെ ഒരു ഔട്ട്ലെറ്റ് ആണ് ഇനിയിപ്പം തിരൂർ മോച്ചിക്കൽ വരാൻ പോകുന്നത്. അത് രണ്ടു മാസം കൊണ്ട് ഓപ്പൺ ആവും. നേരത്തെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും അതെ. ഇത് ഈ ആമസോണിൽ അതേപോലെ തന്നെ ഈ പല ഓൺലൈൻ സൈറ്റുകളിലും ഈ സാധനം കാണും. പക്ഷെ നമുക്കത് എടുത്തിട്ട് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്, സപ്പോസ് ഞാനിപ്പോൾ ഇതിലേക്ക് ഈ ഒരു നമ്മൾ ഈ ഒരു പ്രോസസ് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം 2 വർഷം 2.5 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തരം ഞാനും ആലോചിച്ചൊരു സംഗതി ഇതാ, ഇത് ഈ ഞാൻ എന്തിനു ഇത്ര നല്ലൊരു കമ്പനിയിലേക്ക് പോകണം, എനിക്കിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് ചെയ്തുകൂടെ എന്നാണ്. ഈ ഓൺലൈനിൽ വാങ്ങിക്കുന്ന പ്രോഡക്റ്റിന് വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഒന്നുമില്ല. ഇവിടെ തന്നെ എനിക്ക് ഏകദേശം ഒരു 4 കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അതായത് ഓൺലൈനിൽ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് ആൾ അപ്ലൈ ചെയ്തു, ആൾ അപ്ലൈ ചെയ്തിട്ട് ഒരു ബോണറ്റ് കംപ്ലീറ്റ്ലി ഞാൻ റീപേ ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് അതിന് കോസ്റ്റ് വന്നത് വെറും 3000 rupees ആണ് കോസ്റ്റ് വന്നത്. ഓക്കെ, ഒരു ബോണറ്റ് റീപെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 7000 രൂപ ചിലവായി. പിന്നെ അതിൻ്റെ മുകളിൽ രണ്ടാമത് സെറാമിക് ചെയ്യാൻ വേണ്ടിയിട്ട് 10000 രൂപ വേറെ ചിലവായി. അപ്പോൾ ആൾക്ക് എന്ന് പറയുന്നത് വലിയൊരു നഷ്ടമാണ് ആൾക്ക് ഉണ്ടായത്. അപ്പോൾ മാർക്കറ്റിൽ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ റൈറ്റ് കുറച്ചിട്ട് കിട്ടും. നമ്മളിപ്പം ഒരു 20000 പറയുന്നത് അത് 5000 നിങ്ങൾക്ക് കിട്ടും. അത് ഈ ഓൺലൈനിൽ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഇതേപോലെ തന്നെ എവിടെയെങ്കിലും വെച്ച് ചെയ്യാൻ ആൾക്കാർ ഇഷ്ടംപോലെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഒരു ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഇത് ബഫ് ചെയ്യുമ്പം നമുക്കിതിൻ്റെ ഒരു പെയിൻറ്റിൻ്റെ മുകളിലുള്ള ക്ലിയറിൻ്റെ ഒരു തിക്നെസ് നമ്മൾ നോക്കും, എന്നിട്ടാണ് നമ്മളിത് ബഫ് ചെയ്യാൻ പോകുന്നത്. അതൊന്നും കൺസിഡർ ചെയ്യില്ല ഈ പറഞ്ഞ രീതിയിൽ 5000 രൂപക്കും 6000 രൂപക്കും ചെയ്യുന്ന ടീം. അവർ അങ്ങോട്ട് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് തരും, പിന്നെ നിങ്ങളായി നമ്മളെ വണ്ടിയിൽ നമ്മൾ നോക്കി പോവുക എന്നുള്ളൊരു ടീം. ഇതാകുമ്പം അണ്ടർ നമ്മളിപ്പോ എത്ര വർഷമാണോ പറഞ്ഞത് അത്രയും വർഷം ഞങ്ങളുടെ അണ്ടറിലാണ് ഈ വണ്ടി ഉണ്ടാവുക. ബ്രൗൺസ്, സിൽവർ, ഗോൾഡ് എന്നാണ് ഈ പാക്കേജ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ബ്രൗൺസ് പാക്കേജ് എന്ന് പറയുന്നത് ഇപ്പം 1 ഇയർ പാക്കേജ് ആണ്. അതിനകത്ത് വരുന്നത് 1 ലെയർ 9H ആണ് വരുന്നത്. 1 ലെയർ 9H ആണ് വരുന്നത്. 1 ലെയർ പ്ലാസ്റ്റിക്കും വരുന്നുണ്ട്. അതിപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് സിൽവറിലേക്ക് വരുമ്പം അതിനൊരു ഈ ബ്രൗൺസ് പാക്കേജ് നമ്മളൊരു വർഷം വാറണ്ടി 6 മാസം കഴിഞ്ഞിട്ട് ഒരു സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സർവീസിൻ്റെ സമയത്ത് നമ്മളൊന്നും അഡീഷണൽ ആയിട്ട് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. 1 ടൈം പേയ്മെൻ്റ് ആണ് നമ്മൾക്ക്. അതുപോലെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ എങ്ങനെയാണോ വണ്ടി തന്നത് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത്, അല്ല ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് തരുന്ന പരിപാടിയല്ല. നമ്മൾ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് കമ്മിറ്റ് ചെയ്ത് അതേപോലെ തന്നെ ഈ ഒരു കണ്ടീഷനിൽ വണ്ടി ചെയ്ത് തരും. നമുക്കിവിടെ കൂടുതലും വരുന്നത് പഴയ വണ്ടികളും പുതിയ വണ്ടിയാണ് എപ്പോഴും വരാറ്. അതായത് ഒന്നെങ്കിൽ ഫ്രഷ് വണ്ടി ഡയറക്റ്റ് വരും. ഇപ്പൊ ഈ വന്നിരിക്കുന്ന വണ്ടി ഫ്രഷ് വണ്ടിയാണ്, ടാറ്റൻ്റെ വണ്ടി. അതേപോലെ തന്നെ പിന്നെ വരുന്നത് ഒരു 5 വർഷം 6 വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ ഈ 6 വർഷം 5 വർഷം പഴക്കമുള്ള വണ്ടി നമ്മളെടുത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഒറ്റ ഉദ്ദേശമായിരിക്കും വണ്ടി ഒന്ന് ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളത്. അതൊരു എത്ര വർഷം പഴക്കമുള്ള വണ്ടിയാലും നമുക്കത് കൊണ്ടുവരാം, അതിന് യാതൊരു തടസ്സമില്ല. അപ്പോൾ പുതിയ വണ്ടി സെറാമിക് കോട്ടിങ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുതുമ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ്. ഓക്കെ, അപ്പോൾ പഴയ വണ്ടി ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് ഫുള്ളി പുതിയ വണ്ടീൻ്റെ കണ്ടീഷനിലേക്ക് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെറാമിക് എന്നുള്ള ഡീറ്റെയിലിംഗ് ചെയ്യുന്നത് ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിലിംഗ് എന്ന് ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിൻ്റെ മുകളിൽ പല സംഗതികളും വരുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തു നിന്നുണ്ടാകുന്ന സംഗതിയാണ് ഈ എൻജിൻ റൂമിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഈ ഗ്യാപ്പുകളിലൊക്കെ ഫുള്ള് ഒന്നെങ്കിൽ ഗ്രീസോ അല്ലെങ്കിൽ ചെളിയൊക്കെ കുടുങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ എക്സോസ്റ്റിൻ്റെ ഗ്യാപ്പ്, ഈ ബ്രേക്ക് ഷൂവിൻ്റെ അവിടെയൊക്കെ വരുന്ന സംഗതികളിലൊക്കെയാണ് നമ്മൾ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്തിട്ട് അത് പോളിഷ് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. അതെ അത് പോകുന്നതുമുണ്ട് പോകാത്തതുമുണ്ട്. നമ്മളിപ്പോൾ ഒരു കമ്പോ അല്ലെങ്കിൽ ഒരു വടിയോ എന്തെങ്കിലും കുത്തങ്ങ് നിൽക്കുന്ന ഷാർപ്പായിട്ടുള്ള സാധനമാണെങ്കിൽ അത് ക്ലിയർ കട്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അല്ല ജസ്റ്റ് ചെടി അങ്ങനത്തെ ചെറിയ ചെറിയ എന്തെങ്കിലും പ്ലാന്റ്സൊക്കെ ആകുമ്പം അതിന് വലിയ പ്രശ്നമില്ല. ലൈൻസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് റബ്ബ് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതെ അതെ. 9H എന്ന് പറയുന്നത് ബേസിക്കലി ഇപ്പം ആൾക്കാരുടെ മൈൻഡിൽ ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, സെറാമിക് കോട്ടിങ് എന്നാണ് ആൾക്കാർക്ക് അറിയുന്നൊരു വാക്ക്. ഓക്കെ,
അപ്പോൾ നിങ്ങൾ വന്നപ്പോഴും ചോദിച്ചത് എനിക്ക് എൻ്റെ വണ്ടി സെറാമിക് ചെയ്യണമെന്നാണ്. അപ്പോൾ ഈ ഗ്രഫീൻ എന്ന് പറയുന്ന സാധനം ആൾക്കാർ അറിഞ്ഞുകൊണ്ട് വരുന്നൊരു പുതിയൊരു കോട്ടിംഗ് ആണത്. ഈ നാനച്ചും ഗ്രഫീനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാനച്ച് എന്ന് പറയുന്നത് ഒരു 9 times ഹാർഡ്നെസ് ആണ്, പെൻസിൽ ഹാർഡ്നെസ് ആണ് അതിന് മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ 12H എന്ന് പറഞ്ഞിട്ടും 10H എന്ന് പറഞ്ഞ പല മാർക്കറ്റിൽ പല സംഗതികളും അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കാട്ടിലും ഏറ്റവും ഹാർഡസ്റ്റ് കെമിക്കൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ ഉള്ളത് ഗ്രഫീനാണ്. ഈ ഗ്രഫീൻ കോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് നമ്മൾ 9H 9 times ഹാർഡ്നെസ് ആണ് പറയുന്നത്, ഇതിന് എബോവ് 14 times ഹാർഡ്നെസ് ഉണ്ടാവും. അല്ല, നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ 9H എന്ന് പറയുന്നതും 10H എന്ന് പറയുന്നതും ഇതിൻ്റെ ഹാർഡ്നെസ് തന്നെ നമ്മളിപ്പം പറഞ്ഞല്ലോ, 9 times ഹാർഡ്നെസ്സും 14 times ഹാർഡ്നെസ്സും ആണ്. അപ്പോൾ അതിൻ്റെ അതേ ഈ ഒരു നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ അതിനൊരു റേറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. നമ്മൾ ആദ്യം ഇൻട്രോഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഗ്രഫീൻ ആണ്. ഇപ്പം സപ്പോസ് ഒരു കസ്റ്റമർ വരുമ്പം നമ്മൾ അവരുടെ അടുത്ത് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ഗ്രഫീനാണ് നമ്മൾ ആദ്യം ഇൻട്രോഡ്യൂസ് ചെയ്യുക. പക്ഷെ ആൾക്കാരെ സംബന്ധിച്ച് അവരിത് കേട്ടിട്ടില്ല, അവർക്ക് അറിയാവുന്ന ഒരു സംഗതി വരുന്ന സെറാമിക് ആണല്ലോ, അപ്പം എല്ലാവരും അതിലേക്ക് പോകും. പിന്നെ ഇപ്പം നമ്മൾ പുതിയ വണ്ടികളിൽ ചെയ്യുന്നുണ്ട്, പഴയ 5 വർഷമൊക്കെ പഴക്കമുള്ളതിന് ഒരേ റേറ്റ് തന്നെ, ഒരു മാറ്റമില്ല. ഇല്ല ഇല്ല ഇല്ല, നമ്മളെ സംബന്ധിച്ച് പുതിയ വണ്ടി വന്നു കഴിഞ്ഞാലും പഴയ വണ്ടി വന്നു കഴിഞ്ഞാലും നമ്മളെ വർക്ക് ലോഡ് ഒരേപോലെ തന്നെയാണ് ഉള്ളത്. അത് ചില ആൾക്കാർ പുതിയ വണ്ടി കൊണ്ടുവരുമ്പോൾ ചോദിക്കും ഇതിൻ്റെ അകത്ത് അത്ര വലിയ പണിയില്ലല്ലോ എന്ന് പറയും. പക്ഷേ ഈ ഈ വണ്ടി എന്ന് പറയുന്ന സാധനം നമുക്ക് ഡെലിവറി ചെയ്യുന്നതിന് മുന്നേ ഇത് യാർഡിലായിരിക്കും കിടക്കുന്നത്. എല്ലാ ഷോറൂമിനും അതിൻ്റേതായിട്ടുള്ള യാർഡ് ഉണ്ടാവും. ഈ യാർഡിൽ കിടന്നിട്ട് ചിലപ്പോൾ മരത്തിൻ്റെ കറായിട്ടുണ്ടാവും, പിന്നെ പൂച്ച അങ്ങനത്തെ എന്തെങ്കിലും കയറിയിട്ട് വണ്ടിൻ്റെ മുകളിൽ ലൈൻസ് ഉണ്ടാവും. അതൊന്നും നമ്മളിപ്പോൾ കസ്റ്റമർ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള എല്ലാ സംഗതിയും നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ഈ പ്രോസസ്സിലേക്ക് കിടക്കുള്ളൂ. പഴയ വണ്ടിൻ്റെ അതേ പണി തന്നെ പുതിയ വണ്ടിക്കും ചുരുക്കി പറയുകയാണെങ്കിൽ ഉണ്ട്. പക്ഷെ കമ്പാരിറ്റലി കുറവ് എന്ന് പറയാൻ ഇൻറ്റീരിയർ, നമ്മൾ ഈ എല്ലാ പാക്കേജിൻ്റെ കൂടി ഇൻറ്റീരിയർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നു, ആ ഒരു പണി മാത്രമേ കുറവ് എന്ന് പറയാനുള്ളൂ. ബാക്കി പെയിൻ കറക്ഷൻസ് എല്ലാ വണ്ടിക്കും ഈക്വലി സെയിം ആണ്. അതെ, ഇനി ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, സെറാമിക് ചെയ്യുമ്പം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിക്കേണ്ട സംഗതികൾ എന്ന് പറയാൻ ആകെ 2 സംഗതികളുള്ളൂ. ഒന്ന്, നമ്മൾ ഓട്ടോമാറ്റിക് കാർ വാഷ് അവോയ്ഡ് ചെയ്യുക എന്നത് വേറെ ഒന്നും കൊണ്ടും അല്ല, അത് പ്രോപ്പറായിട്ട് ഇത് ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഓഫ് റോഡിന് പോയി വന്ന് ജീപ്പ് വാഷ് ചെയ്യാൻ ആ ബേലേക്ക് കയറ്റി, അതിൻ്റെ ബാക്കിൽ പുതിയ ഒരു വണ്ടി കയറുന്നു, ഒരു പുതിയ ഫോർച്യൂണർ ആണെന്ന് നിങ്ങൾക്ക് നമ്മൾ വിചാരിക്കുക. ആ ഫോർച്യൂണർ എന്ന് പറയുന്നത് ക്ലീൻ ആണ്, അതിൻ്റെ മുകളിൽ ജസ്റ്റ് കുറച്ച് പൊടികളും അങ്ങനത്തെ ഡസ്റ്റും മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫോർച്യൂണർ കയറുന്നത് സെയിം ബേലേക്ക് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രഷിൻ്റെ മുകളിൽ നിന്ന് ചെറിയ ചെറിയ കരടും കാര്യങ്ങളൊക്കെ കുടുങ്ങി ഇരിക്കും. അത് ഇതിൻ്റെ മുകളിൽ വന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിൻ്റെ മുകളിൽ സോൾമാക്സും ഇതൊക്കെ കൂടാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അത് കോട്ടിങ് ചെയ്ത വണ്ടി എന്നില്ല, എന്ത് വണ്ടിയായി കഴിഞ്ഞാലും അത് ഓട്ടോമാറ്റിക്കിൽ കൊടുക്കാതെ ഇരിക്കലാണ് ബെറ്റർ. അങ്ങനത്തെ ഒരു സംഗതിയുണ്ട്. എനിക്ക് വരുന്ന ഒരു ഒട്ടുമിക്ക കസ്റ്റമേഴ്സും ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റഡ് അല്ല ആൾക്കാർ. വലിയ വലിയ വണ്ടികൾ ഉണ്ട് എന്നല്ലാതെ വണ്ടി എങ്ങനെ വാഷ് ചെയ്യണം, അതെന്തൊക്കെ അതിനെന്തൊക്കെ സംഗതികൾ ചെയ്യണം എന്നറിയില്ല ആൾക്കാർക്ക്. അപ്പം ചിലവർ ടൈഡ് ഇട്ട് വാഷ് ചെയ്യും, വിമ്മ്, ടൈഡ് വിമ്മ്, നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഷാംപൂ, ഇത്തരത്തിലുള്ള കെമിക്കൽസ് ഒന്നും ഇട്ടിട്ട് വണ്ടി വാഷ് ചെയ്യും. വണ്ടിൻ്റെ പെയിൻറ്റിൻ്റെ ലൈഫിന് എഫക്റ്റ് ചെയ്യും. അത് നമ്മൾ വാഷ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത് സാധാരണ നോർമൽ കാർ ഷാംപൂ കിട്ടും, അത് 3M നല്ല ബ്രാൻഡ്സ് ഏതെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. അതിൽ നല്ല സാധനങ്ങൾ നോക്കി വാങ്ങി വാഷ് ചെയ്യലാണ് ഏറ്റവും ഉത്തമം. അതും മാസത്തിൽ 1, 2, 3 തവണ ചെയ്താൽ മതി. എപ്പോഴും ഷാംപൂ ഇട്ട് വാഷ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേറെ നമുക്ക് ഡൽഹിയിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, രാജസ്ഥാനിലുണ്ട്. അവിടെയൊക്കെ ഏകദേശം ഒരു 10-12 ഔട്ട്ലെറ്റ്സ് ഓൾറെഡി റണ്ണിംഗ് ആണ് അവിടെ. ഇവിടെ കേരളത്തിൽ ഇപ്പം ഇതാണ് ഫസ്റ്റ് ആയിട്ട് ഇരിക്കുന്നത്. ഇനിയിപ്പം തിരുവനന്തപുരത്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരത്താണ് നമ്മൾ സെക്കൻഡ് ഔട്ട്ലെറ്റ് എന്ന് പറയാൻ ഇതാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് തന്നെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഈ ഡീറ്റെയിലിംഗ് ഷോപ്പ്, അതെ അതെ അതെ, ഏകദേശം 10-12 മുകളിലുണ്ട്. ഷോപ്പിന് എന്താ വ്യത്യസ്തത എന്ന് പറയാം? നമ്മുടെ ഷോപ്പ് എന്ന് പറയാൻ വ്യത്യസ്തത എന്ന് പറയാം, നമുക്ക് നമ്മൾ കമ്പാരിറ്റീവ്ലി പ്രൈസിങ് ആണ് എല്ലാവരും നോക്കുന്നത്. മാർക്കറ്റിൽ പല റേഞ്ചിലും സാധനങ്ങൾ കിട്ടാനുണ്ട്. ആസ് എ ബ്രാൻഡ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രാൻഡ്
നല്ലൊരു സർവീസ് പ്രൊവൈഡർ എന്നുള്ള നിലക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ റൈറ്റും കുറവാണ്, നമ്മൾ സർവീസ് അതിനുള്ള പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം റൈറ്റ് കുറവുള്ള വേറെ കുറേ ഔട്ട്ലെറ്റുകൾ ഉണ്ട്, പക്ഷെ ആൾക്കാർ അത് പ്രിഫർ ചെയ്യാത്തതെന്ന് വെച്ചാൽ വൺ ടൈം സർവീസ് ആയിരിക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മളത് അതല്ല. ഇനിയിപ്പോൾ നമ്മളെടുത്ത് നിന്ന് എന്തെങ്കിലും സർവീസിന് എന്തെങ്കിലും മോശകരമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് ഓൺലൈനിൽ കയറി രജിസ്റ്റർ ചെയ്യാം. കമ്പനിക്ക് ഡയറക്റ്റ് മെയിൽ പോവും. അതിനുള്ള തീരുമാനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമ്പനി അവരെ ഡയറക്റ്റ് കസ്റ്റമർ ഡയറക്റ്റ് വിളിക്കും, എന്നിട്ടേ നമ്മൾ വിളിക്കുള്ളൂ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ക്ലിയർ ചെയ്തില്ല എന്ന് ചോദിച്ചിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അത്രക്കും സിസ്റ്റമാറ്റിക് ആണ്. നമുക്കിപ്പോൾ ഒരു വണ്ടി സാറ് ഇവിടുന്ന് വണ്ടി ചെയ്ത് പോയി, സർവീസിൻ്റെ സമയമാകുമ്പം ഞങ്ങൾ സാറെ ഇൻഫോം ചെയ്യും. അതൊന്നെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഇൻഫോം ചെയ്യും, മെസ്സേജ് ആയിട്ട് വരും, മെയിലായിട്ട് വരും, ഫോണിൽ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ വാട്സപ്പിലും കോൺടാക്ട് ചെയ്യും. ഈ നാല് സംഗതി നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. എന്നിട്ടും ഒരു വണ്ടി വരാത്ത കണ്ടീഷനിലാണ് അവരെ വണ്ടി വാറണ്ടി ലാപ്സ് ആകുന്നത്. നമ്മൾ ഈ 6 മന്ത് സർവീസിൽ നമ്മൾ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ചെയ്തു, ആളെ കോൺടാക്ട് ചെയ്തു, ആൾ വന്നില്ല എന്നുണ്ടെങ്കിലും മാത്രമാണ് വാറണ്ടി ലാപ്സ് ആകാൻ പോകുന്നത്. ഇതുപോലെ ഞാൻ ചോദിച്ച് ഞാൻ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് നമ്മുടെ വണ്ടി കൊണ്ട് കൊടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചു, നല്ല റേഡിയ സെറാമിക് ചെയ്യുന്നതിനെ പറ്റി ഡീറ്റെയിലിനെ പറ്റിയൊക്കെ കിട്ടിക്കാണോന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇത്രയും അറിവുകൾ പകർന്നതിന് താങ്ക്സ്. ഓക്കെ ഓക്കെ ഓക്കെ, വെൽക്കം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.